വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇറ്റ്സ് മീ രഗ്മ. അപ്പോൾ ഞാൻ ഇന്നൊരു അടിപൊളി സ്നാക്സ് റെസിപ്പി ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല സിമ്പിളാണ്, ഒരു 5 minutes കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്നാൽ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് കൂടിയാണ്. അപ്പോൾ ചില കുട്ടികൾ ഡേറ്റ്സ് ഒന്നും കഴിക്കാത്ത കുട്ടികളുണ്ടാകും, അതായത് എൻ്റെ മോനെ പോലെ തന്നെ. അപ്പോൾ കിച്ചൂസിന് ഡേറ്റ്സ് ഒന്നും ഇഷ്ടമല്ല, നട്ട്സൊന്നും വലിയ താല്പര്യം ഇല്ലാത്ത ഒരാളാണ് കിച്ചൂസ്. പിസ്തയൊക്കെ ആണെങ്കിൽ കഴിക്കും, അപ്പോൾ ഡേറ്റ്സ് തീരെ കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ അവൻ 2-3 ആയിട്ട് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റെസിപ്പി ഞാൻ പറഞ്ഞു തരുന്നത്. വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ ഡേറ്റ്സ് കൊണ്ട് ഡേറ്റ്സ് ഫ്രൈ എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ഡേറ്റ്സ് ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഡേറ്റ്സ് ഞാൻ ഒരു 10-12 എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തേങ്ങ ചിരകിയത് ഒരു 1/4 കപ്പോളം എടുത്തിട്ടുണ്ട്. ഡേറ്റ്സൊക്കെ നമ്മളെ ഇഷ്ടത്തിന് കൂട്ടുകയൊക്കെ ചെയ്യാം. ഇവിടെ ഞാൻ മൈദപ്പൊടിയാണ് യൂസ് ചെയ്തത്. മൈദ ഒരു 1/2 കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടിക്ക് പകരം നമുക്ക് വേണം ഗോതമ്പ് പൊടി യൂസ് ചെയ്യാം. അതേപോലെ തന്നെ 2 ഏലക്ക ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ നോർമലായ വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ബാറ്റർ തയ്യാറാക്കാൻ വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒത്തിരി ലൂസായി പോകരുത്, ആവശ്യത്തിന് കുറച്ച് കട്ടിയിൽ വേണം ഈ ഒരു ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്തിട്ട് കാണാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഒത്തിരി അങ്ങ് തിക്കുമല്ല, എന്നാൽ ഭയങ്കരമായിട്ട് ലൂസുമായ കൺസിസ്റ്റൻസി അല്ല. ഇതേപോലെ ഇരിക്കണം. ഇനി അടുത്തതായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്ത് വയ്ക്കുക. അതിലേക്ക് ഞാൻ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരു കളയണം, അത് മറന്നു പോകരുത്. അപ്പോൾ കുരു കളഞ്ഞതിന് ശേഷം എല്ലാ ഡേറ്റ്സും ഞാൻ മിക്സിയുടെ ജാറിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കണം. നല്ല പോലെ ഉടയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് കറക്കി എടുത്തിട്ട് വരാം. അപ്പോൾ കറക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ ചെറിയ പീസൊക്കെ ആയിട്ട് കാണും, എല്ലാം ഉടയാതെ രീതിയിലുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് മിക്സ് ചെയ്താലും മതിയാകും, പക്ഷെ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് ഇതേപോലെ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു ബൗളിലേക്ക് ഞാൻ എല്ലാം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഉരുളകളാക്കി എടുക്കാം. ഇതേപോലെ അടിച്ചെടുക്കാതെ ഡേറ്റ്സ് ഫ്രൈ തയ്യാറാക്കാൻ പറ്റും. നമുക്ക് മുഴുവനായിട്ട് ഡേറ്റ്സ് എടുത്തിട്ടും തയ്യാറാക്കാം, കുരു കളഞ്ഞിട്ട്. അപ്പോൾ ഇത് വേറെ ഒരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കിനി ഒരു ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. തേങ്ങേൻ്റെ ഒപ്പം നമുക്ക് വേണമെങ്കിൽ കാഷ്യൂ ഒക്കെ യൂസ് ചെയ്യാം, പക്ഷെ ഞാനിവിടെ കാഷ്യൂ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. കുറച്ചും കൂടി റിച്ചൊക്കെ ആണെങ്കിൽ ഒരു കാഷ്യൂം അതേപോലെ തന്നെ പിസ്തയൊക്കെ യൂസ് ചെയ്യാം. ഇത് ഫ്രൈ ചെയ്യാതെ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം തേങ്ങേൻ്റെ നമുക്ക് കടിക്കാനും കിട്ടും, നല്ലൊരു ടേസ്റ്റാണിത്. ഇതേപോലെ എല്ലാം ഉരുട്ടിയെടുക്കുക. ഈ ഒരു റെസിപ്പി വളരെ സിമ്പിളാണ്. നമ്മൾ ഈവനിങ് ഒക്കെ കുട്ടിയൊക്കെ എന്ത് കൊടുക്കണമെന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾ ഷുവറായിട്ടും കഴിക്കും, കാരണം അധികം എണ്ണയൊന്നും ഇല്ല, ഇതിൽ വരില്ല. അപ്പോൾ ഡ്രൈ ആയി കിടക്കും. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാനും കുഴപ്പമൊന്നുമില്ല, ഹെൽത്തിയും ആണ് ഡേറ്റ്സൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഉരുട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് പകരം ഫ്രൈ പാൻ ആയാലും മതി. അപ്പോൾ നല്ല പോലെ നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം വെളിച്ചെണ്ണ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. മുങ്ങാൻ പാകത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഒരു പാത്രത്തിൽ ടിഷ്യൂ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ബോൾസ് ഇതിലേക്ക് നമ്മുടെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. സ്പൂൺ കൊണ്ട് അല്ലെങ്കിൽ കൈ കൊണ്ട് എടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ സ്പൂൺ യൂസ് ചെയ്ത് കോരി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ അടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ചെറിയൊരു ഗോൾഡൻ കളർ ആവുന്നതിന് മുമ്പേ തിരിച്ചിട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമില്ല. കാരണം ചെറിയൊരു ഗോൾഡൻ കളർ ആകുമ്പം തന്നെ നമുക്കിത് കോരിയെടുക്കാം. അധികം ബ്രൗൺ ആകുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകും. ഡേറ്റ്സ് അങ്ങനെ ഉള്ളു വേവാൻ പാകത്തിനൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ വേഗം തന്നെ കോരിയെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കളറ്. അടുത്തതും ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അടിപൊളി ടേസ്റ്റാണ്. പുറമെ ചെറിയൊരു ഉപ്പ്, ഉള്ളിൽ നല്ല ഫില്ലിംഗ് ആയിട്ട് മധുരത്തിൻ്റെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോസായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.